അരിക്കൊമ്പനെയും ചക്കക്കൊമ്പനെയും ചില്ലിക്കൊമ്പനെയും മുറിവാളനെയും എല്ലാം ഇനി കേരള വനംവകുപ്പ് അങ്ങ് പൂട്ടാൻ പോകുക. കാരണം ഇനി വരുന്ന 3 ദിവസം കേരള വനംവകുപ്പിന് നിർണായകമാണ്. അരിക്കൊമ്പനിലെ ആശങ്ക ഇതുവരെ കേരള വനംവകുപ്പിന് അവസാനിച്ചിട്ടില്ല. കാരണം അരിക്കൊമ്പന്റെ കാര്യത്തിൽ നിരവധി പേരാണ് വനംവകുപ്പിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. എന്നാൽ പുതിയ നീക്കവുമായി രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ് വനംവകുപ്പ്. ഇത് പുതിയ നീക്കം, പുത്തൻ നീക്കം. വരുന്ന 3 ദിവസം അരിക്കൊമ്പനെയും ചക്കക്കൊമ്പനെയും മുറിവാളനെയും ചില്ലിക്കൊമ്പനെയും എല്ലാം സംസ്ഥാനത്തെ വനമേഖലകളിൽ ഇന്നു മുതൽ 3 ദിവസം കാട്ടാനകളുടെ കണക്കെടുപ്പ് നടക്കും. 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കേരളത്തിൽ കാട്ടാനകളുടെ കണക്കെടുപ്പ് നടക്കുന്നത്. അതിർത്തി സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലും ആന്ധ്രാപ്രദേശിലും ഇതേ ദിവസങ്ങളിൽ കണക്കെടുക്കും. സംസ്ഥാന അതിർത്തി കടന്ന് കാട്ടാനകൾ സഞ്ചരിക്കുന്നതിനാലാണ് ഒന്നിച്ച് കണക്കെടുക്കുന്നത്. ജില്ലയിൽ പാലക്കാട് വനം ഡിവിഷനിൽ 13 ബ്ലോക്കുകളാണുള്ളത്. മണ്ണാർക്കാട് ഡിവിഷനെ 27, സൈലന്റ് വാലിയെ 18 എന്നിങ്ങനെയും ബ്ലോക്കുകളാക്കി തിരിച്ചിട്ടുണ്ട്. ഭൂപടത്തിൽ ആനകളുള്ള സ്ഥാനം അടയാളപ്പെടുത്തുന്നതിനാലും എല്ലായിടത്തും ഒരേ സമയം പരിശോധന നടക്കുന്നതിനാലും എണ്ണത്തിൽ ആവർത്തനം ഉണ്ടാകില്ല എന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ മേൽനോട്ടത്തിലാണ് പരിശോധന. അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ സംസ്ഥാന തലത്തിൽ നോഡൽ ഓഫീസറാകും. പെരിയാർ, പറമ്പിക്കുളം, കടുവ സങ്കേതങ്ങളിലെ ഫീൽഡ് ഡയറക്ടർമാരും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. ശേഖരിച്ച വിവരങ്ങൾ ക്രോഡീകരിച്ച് പിന്നീട് പുറത്തുവിടും. കാട്ടാനകളുടെ കണക്കെടുപ്പിനൊപ്പം സസ്യജാലങ്ങളുടെ കണക്കെടുപ്പ് നടക്കും. കണക്കെടുപ്പിന് ആപ്പും ഭൂപടവും. ആനപ്പിണ്ടം പരിശോധിച്ചും കാൽപ്പാടുകൾ നോക്കിയും നേരിട്ട് കാണുന്നവയുടെ എണ്ണമെടുത്തുമാണ് ആനകളുടെ കണക്കെടുക്കുന്നത്. ഇത്തരത്തിൽ ശേഖരിക്കുന്ന വിവരങ്ങൾ പ്രത്യേക ആപ്പ് വഴി ഭൂപടത്തിൽ രേഖപ്പെടുത്തും. ആദ്യമായാണ് കാട്ടാന കണക്കെടുപ്പിന് ആപ്പും ഭൂപടവും ഉപയോഗപ്പെടുത്തുന്നത്. കണക്കെടുപ്പ് 3 രീതിയിൽ. 2017 ഏറ്റവും ഒടുവിൽ കണക്കെടുത്തത്. സംസ്ഥാനത്ത് പെരിയാർ, ആനമുടി, നിലമ്പൂർ, വയനാട് ആന സങ്കേതങ്ങൾ കേന്ദ്രീകരിച്ചാണ് കണക്കെടുപ്പ്. 3 ദിവസങ്ങളിലായി 3 രീതിയിലാണ് പരിശോധന. ഇന്ന് ബ്ലോക്ക് തിരിച്ച് കാട്ടാനകളെ നേരിട്ട് കണ്ട് കണക്കെടുക്കും. 18 ആനപ്പിണ്ടം പരിശോധിച്ചാണ് കണക്കെടുപ്പ്. 19 ജലസ്രോതസ്സുകളിൽ ആനകളുടെ കാൽപ്പാടുകൾ പരിശോധിക്കും. 2017 5706 കാട്ടാനകൾ. 2017 കണക്കെടുപ്പിൽ സംസ്ഥാനത്ത് 5706 കാട്ടാനകൾ ഉണ്ടെന്നാണ് കണ്ടെത്തിയത്. 2012 ഇത് 6026 ബ്ലോക്കുകളിൽ നേരിട്ട് കണ്ടുള്ള കണക്കെടുപ്പിൽ 3322 2012 ഇത് 2735 ആനപ്പിണ്ടം പരിശോധിച്ചുള്ള കണക്കിൽ പെരിയാർ സങ്കേതത്തിൽ 1603 ആനമുടിയിൽ 1369 വയനാടിൽ 1211 നിലമ്പൂരിൽ 710 എന്നിങ്ങനെ ആനകളുണ്ട്. കാട്ടാനകളുടെ സംരക്ഷണവും നിലയും എണ്ണവും കേരളത്തിൽ നല്ല നിലയിലാണെന്നാണ് വിലയിരുത്തൽ. കൊമ്പനാനകളെ കൊല്ലുന്നത് കുറഞ്ഞു. കൊമ്പന്റെയും പിടിയാനയുടെ എണ്ണം കൂടുന്നുണ്ട്. റിപ്പോർട്ട് ജൂലൈ. വനം ഡിവിഷനുകളെ 620 ബ്ലോക്കുകളായി തിരിച്ചാണ് കണക്കെടുപ്പ്. ഈ ബ്ലോക്കുകളിൽ കാണപ്പെടുന്ന ആനകൾ, ആനപ്പിണ്ടങ്ങളുടെ എണ്ണം, മനുഷ്യ വന്യജീവി സംഘർഷം, ജലലഭ്യത, കൃഷിരീതി മുതലായവ സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കും. കൊമ്പനാന, പിടിയാന, മോഴ, ഒറ്റയാൻ, കൂട്ടം, കുട്ടികൾ, മുതിർന്ന ആന എന്നിവ സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് ജൂൺ 20 ശേഷം തയ്യാറാക്കും. ജൂലൈ 1 മുതൽ 5 വരെ വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ഇത് വിശദമായി പരിശോധിച്ച ശേഷം ജൂലൈ 15 മുൻപ് അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കും. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.